സൗദിയിൽ വിനോദസഞ്ചാരവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര പ്രദർശനമേള റിയാദ് ട്രാവൽ ഫെയർ 2023 സമാപനം. ടൂറിസം ട്രാവൽ മേഖലയിലെ പ്രമുഖ സ്ഥാപനങ്ങളും വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികളും പങ്കെടുത്തു. കേരളത്തിൽ നിന്നുള്ള 16 സ്ഥാപനങ്ങളുടെ പങ്കാളിത്തം മേളയിൽ ശ്രദ്ധ നേടി. റിയാദ് ട്രാവൽ ഫെയറിന്റെ 13-ാമത് എഡിഷനാണ് റിയാദിൽ സമാപിച്ചത്. 55 രാജ്യങ്ങളിൽ നിന്നായി 300-ലധികം സ്ഥാപനങ്ങളാണ് റിയാദ് ഇന്റർനാഷണൽ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ നടന്ന പ്രദർശനത്തിൽ പങ്കെടുത്തത്. സൗദി അറേബ്യ ആതിഥ്യമരുളുന്ന ഏറ്റവും വലിയ ട്രാവൽ ഫെയറാണിത്. GCC രാഷ്ട്രങ്ങൾക്കു പുറമെ ഫിലിപ്പീൻസ്, ദക്ഷിണാഫ്രിക്ക, എത്യോപ്യ, തുർക്കി, കസാഖിസ്ഥാൻ, ശ്രീലങ്ക, മാൽദ്വീപ്സ് തുടങ്ങി നിരവധി രാജ്യങ്ങൾ പ്രദർശനത്തിൽ പങ്കെടുത്തു. പല രാജ്യങ്ങളും പരമ്പരാഗത വസ്ത്രം ധരിച്ചും പൈതൃകം വിളംബരം ചെയ്തുമാണ് മേളയിൽ പ്രദർശനം ഒരുക്കിയത്. മലയാളികളുടെ നേതൃത്വത്തിലുള്ള അസോസിയേഷൻ ഓഫ് അറബ് ടൂർ ഓപ്പറേറ്റേഴ്സ് പ്രതിനിധികളാണ് ഇന്ത്യൻ സംഘത്തെ നയിച്ചത്. കേരളത്തിലെ റിസോർട്ടുകൾ, ആയുർവേദ ആശുപത്രികൾ എന്നിവരുടെ പ്രതിനിധികളും സംഘത്തിലുണ്ടായിരുന്നു. കോവിഡിന് ശേഷം കേരളത്തിലെ വിനോദസഞ്ചാര മേഖല പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുകയാണ്. എന്നാൽ സംസ്ഥാന ടൂറിസം വകുപ്പ് അന്താരാഷ്ട്ര ടൂറിസ്റ്റുകളെ കേരളത്തിലെത്തിക്കാൻ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് അസോസിയേഷൻ ഭാരവാഹികളായ റഷീദ് കക്കാട, തോമസ് ഖലീജ്, സക്കീർ ഹുസൈൻ എന്നിവർ പറഞ്ഞു. കേരളത്തിലെത്തുന്ന അറബ് സഞ്ചാരികളിലേറെയും സൗദി, ഒമാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ടുതന്നെ റിയാദ് ട്രാവൽ ഫെയറിന് ഏറെ പ്രാധാന്യമാണുള്ളത്. എന്നാൽ ഇത് തിരിച്ചറിയാൻ സംസ്ഥാന ടൂറിസം വകുപ്പിന് കഴിയുന്നില്ലെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. എങ്കിലും 100-ക്കണക്കിന് അറബ് സഞ്ചാരികളെ കേരളത്തെ പരിചയപ്പെടുത്തിയാണ് മടങ്ങുന്നതെന്ന് ഇവർ പറഞ്ഞു. നാസറുദ്ദീൻ BJ 24 റിയാദ്.